حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह तेरे सदके से आका सारे जहां को दीन मिला बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह അവന് നോമ്പ് പിടിച്ചിട്ട് ആരെങ്കിലും ഒരു തെരുവ് പോണ്ടെങ്കിൽ ആരെയും കിട്ടിണ്ടായെങ്കിൽ ഒരു തന്നി കൊടുത്താ അല്ലെങ്കിൽ ഒരു കാറയ്ക്ക് കൊടുത്താ അവനുകും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ സവാബ് തണ്ടാണ്ടായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ പഠിപ്പാട്ടിത്തണ്ടേ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എന്നാ ചെന്നോട്ട് വന്നോ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയേ അള്ളാഹുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ 1400 വർഷத்துக்கு മുന്നിൽ ഈ പലക ചൊല്ലുമ്പത്തു എത്രമാ സ്വഹാബിമാർ വെറും ഒന്ന് രണ്ട് ഈത്തപ്പഴ തിന്നിട്ട് 3 നാൾ നോമ്പ് പിടിച്ചു ഇന്നാറ് 4 നാൾ നോമ്പ് പിടിച്ചു ഇന്നാറ്. പക്ഷെ അള്ളാഹുടെ മഹത്തായ ഫضل കൊണ്ടിട്ടു അള്ളാഹുടെ ഔദാര്യം കൊണ്ടിട്ടു ഞങ്ങൾക്ക് എന്തും അങ്ങനത്തെ തൊന്തര വന്നിട്ടില്ല. അള്ളാഹുടെ മഹത്തായ ഞാമത്ത് ഞങ്ങൾക്ക് അള്ളാഹു പൊതിഞ്ഞിട്ട് തന്നറ ആ ഞാമത്ര ഞങ്ങൾ ഉപയോഗാക്കണു. ഇത്തരത്തിലുള്ള നോമ്പ് തറലാക്കിയിട്ട് പാപത്തുണ്ടെയും നോമ്പ് പൈച്ചിട്ട് തെച്ചുണ്ടെയും അഷ്ബഹന്നാസ ബയർന്നിറക്കിടണു അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ വലിയ ദർജ കൊടുക്കടാണ്ട് അള്ളാഹുടെ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലി. അതൊക്കെ ആയിട്ട് പരിശുദ്ധ റമളാൻ നിങ്ങൾക്ക് തന്നിരമേ. അതുകൊണ്ടായിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചെല്ലടാ വഅമ്മൽ ഇൻസാനു ഇദാ മബ്തലഹു റബ്ബുഹു ഫഅക്റമഹു വനഖമ ഫയഖൂലു റബ്ബി അക്രമൻ വഅമ്മാ ഇദാ മബ്തലഹു ഫഖദറ അലൈഹി റിസ്ഖുഹു ഫയഖൂലു റബ്ബി അഹാനൻ കല്ലാ ബൽ ലാ തുക്രിമുൽ യതീം വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ. നിങ്ങൾ ആരും വിചാരിച്ചിട്ട് പോണ്ട. പടച്ചറബ്ബനക്ക് വലിയ സമ്പത്ത് തന്നറ, പടച്ചറബ്ബനക്ക് വലിയ ഞാമത്ത് തന്നറ, പടച്ചറബ്ബനക്ക് വലിയ ആഡംബര തന്നിട്ട് എന്നെ ബഹുമാനിച്ചറാണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പാവത്തോണ് വിചാരിക്കുന്നുണ്ടാ നക്കല്ലാഹു നല്ല ഭക്ഷണം തന്നിട്ടില്ലേ, നക്കല്ലാഹു നല്ല ഡ്രസ്സ് തന്നിട്ടില്ലേ, നക്കല്ലാഹു ഫോണുക്ക് ഭരണമുള്ള ഗാഡി തന്നിട്ടില്ലേ. എത്രത്തോളം നിങ്ങൾ നണ്ടൗത്തിൽ ഒരു വക്ത് ചോറും ഭയങ്കര ഭംഗാക്കിട്ട് നണ്ടറബ്ബ് നന്റെ നിസാറാക്കിയാണ്ട് ഒരു പാവത്തോണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൈസ തോണു നക്ക് വലിയ അള്ളാഹു കാറ് തന്നറ, സമ്പത്ത് തന്നറ, എല്ലാം തന്നിട്ട് എന്നെ ബഹുമാനിച്ചിറാണ്ട് ഒരു പൈസ തോണു അത്രയും വിചാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങ അങ്ങനെ വിചാരിക്കണം കുത്തിയറ. കാരണം ഈ പൈസത്തോണ്ട് പൈസ പാവത്തോണ്ട് ബർബാദായി പോണുള്ള കാരണം അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചെല്ലാ കല്ലാ ബല്ലാ തുക്രിമുൽ യതീം. നിങ്ങ യതീമിങ്ങളെ ആദരിക്കാത്തത് കൊണ്ടിട്ടു എന്റെ ഒരു സുമാർ യതീമിങ്ങ പൈച്ചിട്ട് എന്തുമില്ലാണ്ടായി പോയോണ്ടുള്ളാറ്. വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ. പാവത്തെങ്ക് ഭക്ഷണം കൊടുക്കണു അല്ലെങ്കിൽ നോമ്പിൽ പൈച്ചിരിച്ചണു ഭക്ഷണം കൊടുക്കണു ഭർത്താമ്പത്തുകു ഞങ്ങൾ അയക്ക് അഡ്ഡതിന്റെ കൊണ്ടുള്ള അയക്ക് പ്രോത്സാഹമാക്കി പരിശുദ്ധ ഖുർആൻ അല്ലാഹു ചെല്ല വലാ തഹാദ്ദൂന അലാ തുആമിൽ മിസ്കീൻ. പാവത്തെങ്ക് ഭക്ഷണം കൊടുക്കണുണ്ടല്ല, പാവത്തവണു ഭക്ഷണം കൊടുക്കുന്നതിനെ തടയിലുണ്ടല്ലേ, പ്രോത്സാഹം ആക്കാത്തോണ്ടല്ലേ അവനായിട്ട് ഏറ്റവും വലിയ നിന്നനായവനുണ്ട് പരിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തിരിപ്പാട്ട് തർമ്മത്തുകു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാ ചെന്നോണ്ട് വന്നു നിങ്ങളെ ഒരു അമൂല്യമായ സമയത്ത് നാണ് കവർന്നെടുക്കാട്ട് ഒരു സുമാർ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി പരിശുദ്ധ റമളാൻ കടന്നു വന്നിട്ട് കണ്ടെങ്കിൽ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ ചെല്ല ദിക്ർ അധികരിപ്പിക്കണം, ഷഹാദത്ത് കലിമ ചൊല്ലണം. അതേപോലെ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചെയ്യുന്നുണ്ടായിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി ഒരു ടൈം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലി റമളാൻ അല്ലാഹു നിങ്ങൾക്ക് മൂന്നായിട്ട് പിരിച്ചിറ. ഒന്നാമത്തേത് മഗ്ഫിറത്ത് റഹ്മത്തുറതും, രണ്ടാമത്തേത് മഗ്ഫിറത്തുറതും, മൂന്നാമത്തേത് ഇത്ഖും. ഞങ്ങൾ ചെയ്ത ദോഷത്തെ അല്ലാഹുവിന്റെ തേടുള്ള പത്തായിട്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അത് ആക്കി തരുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാ ചെന്നോണ്ട് വന്നു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയെല്ലാം ഗൗരവപൂർവ്വമായിട്ട് ഞങ്ങൾ എടുച്ചെന്നിട്ടിക്കുമ്പോത്തുകു നക്ക് നിങ്ങളുടെ ചെല്ലുകൊള്ളത് ആരും പെറവുചാറോട് കുത്തിയറ. ഇനി എത്ര നോമ്പ് തർക്കും ഇൻഷാ അല്ലാഹ് ബണ്ട് വർഷ ഇതിനാണ് നല്ല ഉഷാറില് ഞങ്ങൾ ആക്കണു റെഡി ഉള്ള ചെല്ലി സന്നദ്ധരായ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങൾ ഞങ്ങൾ ആവണു. കാരണം ഒരു പൈസ കൊണ്ട് ബേർന്നുറപ്പാട്ടിങ്ങുള്ള കൂലി എന്തിരണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നതെന്നത് അത്രത്തോളം വലിയ മഹത്വമായ കാര്യമായിട്ട് നോമ്പ് തറപ്പാട്ടരുത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഞങ്ങൾ എല്ലാവരും അല്ലാഹുവിന്റെ വജ്ഹിക്ക് പേനായിട്ട് ഇനിയും ഒരു സുമാർ സേവനല്ലാക്കണുള്ള സന്നദ്ധമായ മനസ്സ് ഞങ്ങൾ അതാവണു. അല്ലാഹു റബ്ബ്
സുബ്ഹാനഹു വ തആല ഈ നോമ്പ് തുറക്കൽ ഗുബനായിട്ട് സഹായിച്ച് സഹകരിച്ച് എല്ലാ ആൽമാർക്കും അല്ലാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അല്ലാഹുവിന്റെ ജന്നാത്തുൻ നഈം എന്ന സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മളേവരെയും ഹൗലുൽ കൗസർ കുടിക്കുന്ന അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഭക്ഷണങ്ങൾ കഴിക്കുന്ന നല്ല മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുന്ന അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് അല്ലാഹുമ്മ ഔസിലിൽ മിസ്ല സവാബിമാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അലീം ഹാദിഹി ഹദിയത്തുൻ വാസിലത്തുൻ വറഹ്മത്തുൻ നാസിലത്തുൻ വബറകത്തുൻ ശാമില മിന്ന ഇലാ ഹളറത്ത് റൂഹ് നബിയിനാ വശഫീഉനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്ത് കുല്ലി അംബിയാഇ വൽ ഔലിയാഇ വൽ ഉലമാഇ വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സുലീഹീൻ ഖാസത്തൻ ഇലാ ഹളറത്ത് സയ്യിദ് മുഹമ്മദിൻ ശരീഫിൽ മദനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് അർഹമർ റഹീമീനായ റബ്ബ് സയ്യിദായ മാലികുൽ മുലൂക്കായ റഹ്മാനെ നമ്മൾ ചൊല്ലിയ തസ്ബീഹ് നമ്മൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ മിസ്ല സവാബുകളുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ തിരുനോട്ടം മദദ് സഹായമുള്ളവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ പെടുത്തണം റഹ്മാനെ. റബ്ബേ നാളെ ജന്നാത്തുൻ നഈം എന്ന സ്വർഗ്ഗത്തിൽ നമ്മളെ ഇവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബേ ഇന്നിവിടെ നോമ്പ് തുറപ്പിച്ച ഒരുപാട് കൂട്ടുകാരുണ്ട് റഹ്മാനെ, സഹായിച്ച് സഹകരിച്ചവരുണ്ട് റഹ്മാനെ. അവർക്ക് തക്കതായ പ്രതിഫലം നൽകണം റഹ്മാനെ. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കണം റഹ്മാനെ. റബ്ബേ ഇവിടെ നോമ്പ് തുറപ്പിച്ചതുപോലെ ഇവിടെ സൽക്കരിച്ചതുപോലെ നാളെ അവരെയും ജന്നാത്തുൻ നഈം എന്ന സ്വർഗ്ഗത്തിൽ സൽക്കരിപ്പിക്കണം റഹ്മാനെ. റബ്ബേ അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹൗദുൽ കൗസർ കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ നീ പെടുത്തണം റഹ്മാനെ. റബ്ബേ നമ്മളെ ചെല്ലിയ ദിക്റുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ. റബ്ബേ ഇജാബത്തുള്ള സമയമാണ് അല്ലാഹ്, നീ സ്വീകരിക്കണം റഹ്മാനെ. ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങളുണ്ട് റഹ്മാനെ, ഹാസിലാക്കി തരണം റഹ്മാനെ. ഒരുപാട് രോഗങ്ങളുള്ളവരുണ്ട് അല്ലാഹ്, നീ ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. റബ്ബേ നമ്മുടെ സമുദായത്തിൽ ഒരുപാട് ബാല്യപ്രായമെത്തിയ പെണ്ണുമക്കളുണ്ട് റഹ്മാനെ. കുഫുവത്തൈനകളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا. اللهم اجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأقربائنا وأساتذتنا وأولادنا وأوصانا من الدين والمظالم والنار. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أكبر الله أكبر. ಸನ್ಮಾನ್ಯ ಯುಟಿಕಾದರವರು ಅಲ್ಲಾಹನ ಮಹತ್ತಾದ ಔದಾರ್ಯದಿಂದ ಈ ವರ್ಷವೂ ಕೂಡ ತಮ್ಮ ಸರಳ ಸಜ್ಜನಿಕೆ ವ್ಯಕ್ತಿತ್ವದಿಂದ ಮತ್ತೊಮ್ಮೆ ಜನರ ಪ್ರತಿನಿಧಿಯಾಗಿ ಆಯ್ಕೆಯಾಗಿದ್ದಾರೆ. ಅಲ್ಲಾಹನ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ಹೇಳ್ತಾರೆ, ಕುಲ್ಲುಕುಂ ರಾಯಿನ್ ಕುಲ್ಲುಕುಂ ಮಸ್ಊಲುನ್ ಅನ್ ರಅಯತಿಹಿ ವಲ್ ಅಮೀರು ರಾಯಿನ್. ನೀವೆಲ್ಲರೂ ಕೂಡ ಜವಾಬ್ದಾರಿಯುಳ್ಳವರಾಗಿದ್ದೀರಿ. ಸೊ ಅದೇ ರೀತಿ ಒಬ್ಬ ನಾಡಿನ ಆಡಳಿತಾಧಿಕಾರಿಯು ಕೂಡ ಒಬ್ಬ ಜವಾಬ್ದಾರಿ ಉಳ್ಳವರಾಗಿದ್ದಾರೆ. ಅವರ ಕುರಿತು ಅಲ್ಲಾಹನು ನಾಳೆ ಅವರ ಜವಾಬ್ದಾರಿತ್ವವನ್ನು ಕೇಳಲು ತಯಾರಿದಾನೆ ಅಂತ ಅಲ್ಲಾಹನ ರಸೂಲ್ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ ಅವರು ಹೇಳಿರುವಾಗ, ಪ್ರೀತಿಯ ಸಹೋದರರೇ, ನಮ್ಮ ಒಂದು ಚಿಕ್ಕ ಕಾರ್ಯಕ್ರಮ ತಮ್ಮ ಎಲ್ಲಾ ಸಭೆಗಳನ್ನು ಎಲ್ಲವನ್ನು ಕೂಡ ಒಂದು ಬದಿಗಿರಿಸಿಕೊಂಡು ನಮ್ಮ ಸಹೋದರರು ನಮ್ಮ ಸಂಬಂಧ ಒಂದು ಆತ್ಮೀಯ ಸಂಬಂಧ ಅಂತ ಹೇಳ್ಕೊಂಡು ಒಂದು ಚಿಕ್ಕ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಚಿಕ್ಕ ಆಹ್ವಾನವನ್ನ ಗಮನ ಮಾಡಿಕೊಂಡು ನಮ್ಮ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಿದ್ದಾರೆ ಸನ್ಮಾನ್ಯ ಶಾಸಕ ಯುಟಿಕಾದರವರಲ್ಲಾಹು ಇನ್ನೂ ಕೂಡ ನಮ್ಮ ಜನತೆಗೆ ನೇತೃತ್ವವನ್ನು ನೀಡಲು ಹಾಗೂ ಉತ್ತಮ ಕಾರ್ಯಕ್ರಮವನ್ನು ರೂಪಿಸಿಕೊಳ್ಳಲು ಮಾನ್ಯ ಶಾಸಕರಿಗೆಲ್ಲಾಹು ತೌಫೀಕ್ ನೀಡಲಿ, ಆಯುರ ಆರೋಗ್ಯವನ್ನು ನೀಡಲಿ ಎಂದು ಹೇಳುತ್ತಾ ಈ ಮೂಲಕ ನಮ್ಮ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಶಾಲನ್ನು ಹೊದಿಸಿ حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. तेरे सदके से आका सारे जहां को दीन मिला, बेदीनों ने कलमा पढ़ा ला इलाहा इल्लल्लाह. तेरे सदके से आका सारे जहां को दीन मिला, बेदीनों ने कलमा पढ़ा ला इलाहा
रब्बी जल्लल्लाह माफी कल्बी गैरुल्लाह नूरे मोहम्मद सल्लल्लाह ला इलाहा इल्लल्लाह जो बिलाले हबशी है सरवर दी का प्यारा है दुनिया के हर आशिक की आंखों का वो तारा है. ಆಟೋ ಚಾಲಕರ ಮತ್ತು ಮಾಲಕರ ಸಂಘ ಮಾಸ್ತಿಕಟ್ಟೆ ಆಜಾದ್ ನಗರ ಇದರ ವತಿಯಿಂದ ಪವಿತ್ರವಾದ ರಂಜಾನ್ ತಿಂಗಳಿನ ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ಲ ನಮ್ಮ ಸೋದರ ಮಿತ್ರರಿಗೆ ಆಟೋ ಚಾಲಕ ಮಾಲಕರು ಅವರಿಗೆಲ್ಲರಿಗೂ ಕೂಡ ರಂಜಾನ್ನ ಕಿಟ್ಟಿನ ವಿತರಣೆಯ ಈ ಒಂದು ಅರ್ಥಪೂರ್ಣ ಸಮಾರ ಜೊತೆಯಲ್ಲಿ ಸೌಹಾರ್ದತೆಯ ಇಫ್ತಾರ್ ಕೂಟವು ಏರ್ಪಡಿಸಿದ ಅತ್ಯಂತ ಸಂತೋಷ ವಿಚಾರ. ಈ ಒಂದು ಸಂಘದ ಅಧ್ಯಕ್ಷರಾದ ನಮ್ಮ ಸಂಘದ ನಜೀರ್ ಮತ್ತು ಎಲ್ಲವರ ಸಮಿತಿಯ ಸದಸ್ಯರನ್ನು ಅಭಿನಂದಿಸಿಕೊಂಡು ರಿಕ್ಷಾ ಚಾಲಕ ಮಾಲಕರ ನಮಗೆ ವಿಶೇಷವಾದ ಗೌರವ. ಅತ್ಯಂತ ಶ್ರಮದಿಂದ 24 ಗಂಟೆಗೂ ದುಡಿದುಕೊಂಡು ಅವರ ಕುಟುಂಬಸ್ಥರನ್ನು ತಂದೆ ತಾಯಂದಿರ ಮಕ್ಕಳನ್ನು ಅತ್ಯಂತ ಸ್ವಾಭಿಮಾನ ಮತ್ತು ನೆಮ್ಮದಿಯಿಂದ ಇವತ್ತು ಜೀವನ ಮಾಡೋ ಅವಕಾಶ ರಿಕ್ಷಾ ಚಾಲಕ ಮಾಲಕ ಕೊಟ್ಟಿದೆ. ಜನಸಾಮಾನ್ಯರು ಕೂಡ ಅತ್ಯಂತ ಪ್ರಾಮಾಣಿಕತೆ ಮತ್ತು ಬದ್ಧತೆಯಿಂದ ವಿಶ್ವಾಸದಿಂದ ಇವತ್ತು ಈ ರಿಕ್ಷಾ ಚಾಲಕ ವಿಶ್ವಾಸ ಇಟ್ಟುಕೊಂಡು ಇವತ್ತು ಪ್ರಯಾಣಿಸ್ತಿದ್ದಾರೆ. ಎಲ್ಲ ಜನಸಾಮಾನ್ಯ ಮತ್ತು ಪ್ರವಾಸಿಗರ ವಿಶ್ವಾಸವನ್ನು ಉಳಿಸಿಕೊಳ್ಳಲಿಕ್ಕೆ ರಿಕ್ಷಾ ಚಾಲಕ ಮಾಲಕರು ಇವತ್ತು ಇಲ್ಲಿಯ ತನಕ ಅತ್ಯಂತ ಯಶಸ್ವಿಯಾಗಿದ್ದಾರೆ. ಮುಂದಿನ ಕೂಡ ಅತ್ಯಂತ ಯಶಸ್ವಿ ಆಗ್ತಾರೆ. ಅದು ಕೂಡ ಉಳ್ಳಾಲದ ಮತ್ತು ನಮ್ಮ ಮಾಸ್ತಿಕಟ್ಟೆ ಸುತ್ತಮುತ್ತಲಿನ ನಮ್ಮ ಪ್ರದೇಶದ ರಿಕ್ಷಾ ಚಾಲಕರು ಅತ್ಯಂತ ಪ್ರಾಮಾಣಿಕತೆ ಮತ್ತು ಬಡವರ ಪರವಾಗಿ ಸಹಾಯ ಮಾಡುವಂಥ ಒಂದು ವ್ಯಕ್ತಿತ್ವ ಅಂತ ಹೇಳಿ ಇಂತಹ ಒಂದು ಸಾಮಾಜಿಕ ಮತ್ತು ಧಾರ್ಮಿಕ ಕಾರ್ಯ ತೊಡಗಿಕೊಳ್ಳಲು ನಮಗೆ ಅರ್ಥ ಮಾಡಿ ಕೊಟ್ಟಿದ್ದಾರೆ. ಎಲ್ಲ ನಮ್ಮ ರಿಕ್ಷಾ ಚಾಲಕರ ಮಾಲಕರಿಗೆ ನನ್ನ ಶುಭಾಶಯ ನಾನು ಇವತ್ತು ಸಲ್ಲಿಸಿಕೊಂಡು ನಮ್ಮ ಸರ್ಕಾರವು ಕೂಡ ಇರುವಂಥ ಏನು ಸಮಸ್ಯೆ ಇದೆ ಅದರ ಮುಂದಿನ ಜೊತೆ ಕೂತ್ಕೊಂಡು ಚರ್ಚೆ ಮಾಡಿ ನಾನು ಭಗವತ್ ಹೇಳಿಕೊಂಡು ನನ್ನ ಮಾತು ಮುಗಿಸ್ತೇನೆ. ಅಸ್ಲಾಂ ವಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತ್. ಇನ್ನ ಸೋದರ ನಮಸ್ಕಾರ. ಆಟೋ ರಿಕ್ಷಾ ಚಾಲಕ ಮಾಲಕ ಸಂಘದ ಮಾಸ್ತಿಕಟ್ಟೆ ಆಜಾದ್ ನಗರ ಇದನ್ನು ರಂಜಾನ್ ಕಿಟ್ ವಿತರಣೆ ಎಲ್ಲ ರಿಕ್ಷಾ ಚಾಲಕ ಮಾಲಕರಿಗೆ ನಂಗೆ ಕೊಡ್ಕರಿ ಅವ್ರು ಏರ್ಪಾಡು ಹಾಕಿರ. ಇದಕ್ಕೆ ಕಲ್ಯಾಣ ವರ್ಷ ನಂಗೆ ಹಾಕಿರಿ, ಇದು ಜಂಡ ಮದ ವರ್ಷ ನಂಗೆ ರಿಕ್ಷಾ ಚಾಲಕ ನಂಗೆ ಮಾತ್ರ ಈ ಕಿಟ್ ವಿತರಣೆ ನಂಗೆ ಹಾಕಿರಿ.